ഹലോ, വെൽക്കം ബാക്ക്. അങ്ങനെ നമ്മൾ അബ്ബി വാട്ടർഫാള് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കൊടുക് ജില്ലയിലെ കുശാൽ നഗറിലാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ ടിബറ്റൻ ഗോൾഡൻ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് കുശാൽ നഗറിനടുത്തുള്ള ബൈലക്കുപ്പയിലാണ് ഗോൾഡൻ ടെമ്പിൾ ലൊക്കേറ്റ് ചെയ്യുന്നത്. മടിക്കേരി ടൗണിൽ നിന്ന് 34 കിലോമീറ്ററും മൈസൂരുവിൽ നിന്ന് 88 കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്കുള്ളത്. അപ്പോൾ മടിക്കേരി ടൗണിൽ നിന്നാണ് കുശാൽ നഗറിലേക്ക് വരുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ ഇടയിലായിട്ട് നിസർഗതമ പാർക്ക്, ഹരംഗി ഡാം ഇതൊക്കെ കാണാൻ സാധിക്കും. കുശാൽ നഗറിൻ്റെ അടുത്ത് തന്നെയാണ് ഹരംഗി ഡാം ഉള്ളത്. അതുപോലെ തന്നെ കുശാൽ നഗർ എത്തുന്നതിൻ്റെ ഒരു 3 കിലോമീറ്റർ മുമ്പായിട്ടാണ് നിസർഗതമ പാർക്ക് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി സാധിക്കും. കുശാൽ നഗർ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ്. പിന്നെ നല്ല ഭക്ഷണത്തിന് പേരുകേട്ട ഒരു സ്ഥലം കൂടിയാണിത്. അങ്ങനെ ഏകദേശം നമ്മളിതാ ടിബറ്റൻ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ബൈലക്കുപ്പയിലാണ് ഇതുള്ളത്. ഇതൊക്കെ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഭാഗങ്ങളാണ്. അത്യാവശ്യം വലിയൊരു കോമ്പൗണ്ടാണ് കേട്ടോ ഇത്. പിന്നെ പാർക്കിങ് കുറച്ച് മുമ്പോട്ടേക്കാണെന്ന് തോന്നുന്നു, അവിടെയാണ് എൻട്രൻസ് ഉള്ളത്. അതുപോലെ നമുക്ക് വരുന്ന വഴിക്ക് ടിബറ്റൻ ഫ്ലാഗ്സ് ഒക്കെ ഇങ്ങനെ റോഡ് സൈഡിലായിട്ട് തൂക്കിയിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എന്തായാലും നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വിശേഷങ്ങളെല്ലാം കാണാം. ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, അതുപോലെ തന്നെ നല്ല എക്സൈറ്റഡ് ആണ്. അപ്പോൾ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളെല്ലാം കാണാം. Head north on Golden Temple Road. അങ്ങനെ നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. എൻ്റെ ഈ നേരെ മുമ്പിലുള്ളതാണ് ഇവിടുത്തെ നംറോളിംഗ് മൊണാസ്ട്രി. അതിൻ്റെ മുമ്പിലായിട്ട് ടിബറ്റൻ ആത്മീയ നേതാവായിട്ടുള്ള ദലൈലാമയുടെ ഒരു വലിയൊരു ചിത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും എപ്പോഴും സന്ദർശകർക്കായിട്ട് തുറന്നു കൊടുക്കാറില്ല. ചില വിശേഷ ദിവസങ്ങളിൽ മാത്രമേ സന്ദർശകർക്കായിട്ട് തുറന്നു കൊടുക്കാറുള്ളൂ. 1963 നിർമ്മാണം ആരംഭിച്ച് 1999 ഈ ബുദ്ധമതക്ഷേത്രം ഭക്തർക്കായിട്ട് തുറന്നു കൊടുക്കുന്നത്. 1950 ടിബറ്റിൽ നിന്നും ചൈനീസ് പട്ടാളത്തിൻ്റെ ആക്രമണം മൂലം ബുദ്ധ സന്യാസിമാരിൽ പ്രമുഖനായ പെനോർ റിംബോച്ചയും ചെറിയൊരു സംഘവും ഇന്ത്യയിലേക്ക് നാടുവിട്ടു. അവർ ആദ്യം എത്തിയത് അരുണാചൽ പ്രദേശിലായിരുന്നു. പിന്നീട് 1961 പെനോർ റിംബോച്ചയും ചെറിയൊരു സംഘവും സൗത്ത് ഇന്ത്യയിലേക്ക് തിരിച്ചു. ടിബറ്റിൽ നിന്നുള്ള അഭയാർത്ഥികളുടെ ഒഴുക്കും അവരെ ഉൾക്കൊള്ളാൻ പുതിയ ഇടങ്ങൾ വേണമെന്നതിനാലാണ് അവർ സൗത്ത് ഇന്ത്യയിലേക്ക് തിരിച്ചത്. അങ്ങനെ അവർ കർണാടകയിലെത്തി 1963 ബൈലക്കുപ്പയിൽ സർക്കാർ നൽകിയ സ്ഥലത്ത് ഒരു ബുദ്ധവിഹാരം പണികഴിപ്പിച്ചു. ലാമകളും ഗവേഷണ വിദ്യാർത്ഥികളടക്കം 5000 ബുദ്ധ സന്യാസിമാർ ഉണ്ടിവിടെ. ഹിമാചൽ പ്രദേശിലെ ധർമ്മശാല കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ ബുദ്ധമത കേന്ദ്രമാണ് ഈ ഗോൾഡൻ ടെമ്പിൾ. ഇവിടെ ഇതുപോലെ ചെറിയ ചെറിയ ടെമ്പിൾസ് ഉണ്ട്. ഏറ്റവും വലുത് ഗോൾഡൻ ടെമ്പിൾ തന്നെയാണ്. അതുപോലെ നമ്മൾക്ക് ഓരോ ടെമ്പിളിലേക്ക് കയറുമ്പോഴും നല്ല ഭംഗിയുള്ള പെയിൻറ്റിങ്സ് ഇങ്ങനെ ഭിത്തിയിലൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. ഭയങ്കര പീസ്ഫുള്ളാണ്. നമ്മൾക്കിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ഒരു സുഖമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷനായിട്ട് തോന്നുന്നത് ഇതാ ഈ ഒരു പെയിൻറ്റിങ്സ് തന്നെയാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ കണ്ടില്ലേ, റെഡും ഗ്രീനും ഗോൾഡനും എല്ലാം കൂടെ മിക്സായിട്ട് ഭയങ്കര ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു പെയിൻറ്റിങ്സാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഭംഗി. പിന്നെ നേരിട്ട് നമ്മൾ കാണുമ്പോഴേ അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും മെയിൻ സ്ഥലമായിട്ടുള്ള ഗോൾഡൻ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ മെയിൻ ആകർഷണം എന്ന് പറയുന്നത് ശ്രീബുദ്ധൻ, പത്മസംഭവൻ, അമിത്യായുസ് എന്നീ സന്യാസിമാരുടെ 40 അടി ഉയരം വരുന്ന സ്വർണത്തിൽ തീർത്ത പ്രതിമകളാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഉള്ളിൽ കയറുമ്പോൾ ചെരുപ്പൊക്കെ സ്റ്റെപ്പിൽ ഊരിയിടുക, ചെരുപ്പ് ഇട്ടുകൊണ്ട് ഉള്ളിലേക്ക് കയറരുത്. ഇപ്പോൾ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ, നല്ല പ്രാർത്ഥനയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് നമ്മൾക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം. ഒരു പ്രത്യേക സ്മെല്ലാട്ടോ ഇതിൻ്റെ ഉള്ളിൽ കയറി. അങ്ങനെ നമ്മളിതാ ഗോൾഡൻ ടെമ്പിളൊക്കെ കണ്ട് പുറത്തിറങ്ങി. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ, കണ്ടില്ലേ, മുഴുവനായിട്ടും പെയിൻറ്റിങ്സാണ് പുറത്തൊക്കെ. എന്താ പറയുക, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ. എന്തായാലും വന്നത് ഭയങ്കര വർത്ത് ആയിട്ടുണ്ട്. ഇത് ഇവർ ഇവിടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്, ഇങ്ങോട്ടേക്ക് നമ്മൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ കൂർഗിൽ വരികയാണെങ്കിൽ എന്തായാലും ഗോൾഡൻ ടെമ്പിളിലേക്ക് വരിക, ഒരിക്കലും മിസ് ചെയ്യരുത്. നമ്മൾ ലൈഫിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ അത്. ഇനി നമ്മൾ ഇവിടുന്ന് മെല്ലെ പോവുകയാണ്. പിന്നെ ഇവിടെ ചെറിയ സ്റ്റാളും കാര്യങ്ങളൊക്കെ പുറത്തുണ്ട്. ഇവിടെയൊക്കെ ടിബറ്റൻസാണ് കേട്ടോ ഉള്ളത് ഷോപ്പിൽ.
അവിടുന്ന് ഈ സംഭവം മേടിച്ചു കേട്ടോ, 100 രൂപ. അവരുടെ ആ ഷോപ്പൊക്കെ നടത്തുന്നത് ടിബറ്റൻസ് ആണ്. അപ്പോൾ ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, നമ്മൾ ആ പ്രാർത്ഥന കേട്ട റൂമില്ലേ, അപ്പോൾ അവിടെ കുറേ കൂൾ ഡ്രിങ്ക്സും ലൈസും കുർക്കുറയുടെ പാക്കറ്റും അങ്ങനെ ബിയറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തിനാണ് അവിടെ വെച്ചത് നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവരോട് ചോദിച്ചു എന്താ അതിൻ്റെ സംഭവം. അപ്പോൾ അവർ പറഞ്ഞ് ഇവർ യൂസ് ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും, അതായത് ഇവർ കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതൊക്കെ എല്ലാ സാധനങ്ങളും അവിടെ വെച്ചിട്ട് ഭഗവാൻ അർപ്പിച്ചിട്ട് പൂജ ചെയ്തിട്ടാണ് ഇവരെ യൂസ് ചെയ്യുന്നത്. ഇവർ ബിയറൊക്കെ കുടിക്കാൻ തോന്നുന്നു, അവിടെ ബിയറിന് ബോട്ടിൽസൊക്കെ ഉണ്ട്, അതായത് സ്പ്രൈറ്റ് അങ്ങനത്തെ കുറേ കൂൾ ഡ്രിങ്ക്സും ലൈസ് കുർക്കുറെ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കത് കണ്ടപ്പോൾ ഭയങ്കര ഡൗട്ടാണ് എന്താ സംഭവം. പക്ഷെ ഇപ്പാണ് അത് ക്ലിയർ ആയത്. എന്തായാലും നമ്മളിവിടുന്ന് മൂവ് ആവുകയാണ്. നല്ല ചൂടാണ്, മുഖമൊക്കെ ചുവന്നിട്ട്. അങ്ങനെ നമ്മൾ വയനാട്ടിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂർഗിലെ വീഡിയോസൊക്കെ ഇത്രയാണുള്ളത്. ഇനി ഒരുപാട് സ്ഥലങ്ങൾ കൂർഗിൽ കവർ ചെയ്യാണ്ട് നമ്മൾ 2 ദിവസത്തിൽ പറ്റുന്ന അത്രയും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇൻഷാല്ലാ നമ്മൾ എപ്പോഴെങ്കിലും തിരിച്ച് കൂർഗിലേക്ക് വരികയാണെങ്കിൽ ബാക്കി സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യണം. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും കാണാം. അതുവരേക്കും ബൈ.